ഈ അടുത്ത കാലത്ത് ഒരു ഒരു രോഗി മരണപ്പെട്ടു. പക്ഷെ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഡോക്ടർ നിങ്ങൾ ഈ രോഗിയെ ചികിത്സിച്ചു, 10-20 ദിവസം വെന്റിലേറ്റ് ചെയ്തു, അവസാനം 3 ദിവസം രോഗി മരിച്ചിരിക്കുകയായിരുന്നു, അതിനുശേഷമാണ് വെന്റിലേഷൻ തുടർന്നത്. അതെന്ത് ഡോക്ടർ, എന്ത് പറ്റിയതാണ്? ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലും ICU ഡിപ്പാർട്ട്മെൻറ്റിലും രോഗികൾ പലതരം അസുഖങ്ങൾ കൊണ്ടുവരും. അവർക്ക് ICU അഡ്മിഷൻ ആവശ്യം വരും. ICU അഡ്മിഷൻ്റെ ഇൻഡിക്കേഷൻ എന്താണ്? പണ്ട് ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടർ വന്നുടനെ പറയും, ഈ രോഗി ICUയിൽ അഡ്മിറ്റ് ചെയ്യൂ. ഇപ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാം സ്റ്റാൻഡർഡൈസ്ഡ് ആണ്, പ്രോട്ടോക്കോൾ ബേസ്ഡ് ആണ്. അതായത് ഓരോന്നിനും എഴുതി വെച്ച നിയമങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് രോഗിയെ ICUയിലോട്ട് മാറ്റണമെങ്കിൽ 3-4 പ്രധാന കാരണങ്ങൾ വേണം. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ബ്ലഡ് പ്രഷർ അബ്നോർമലായിരിക്കണം. ബ്ലഡ് പ്രഷർ കുറഞ്ഞിരുന്നാൽ അതൊരു ഇൻഡിക്കേഷനാണ് ICUയിലോട്ട് മാറ്റാനുള്ളത്. പിന്നെ ഹാർട്ട് റേറ്റിലുള്ള ഫ്ലക്ച്വേഷൻ, ഹാർട്ട് റേറ്റ് കൂടിയാലോ കുറഞ്ഞാലോ അത് ICUയിൽ അഡ്മിറ്റ് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണമാണ്. പിന്നെ ഉള്ളത് ഓക്സിജൻ ലെവൽ കുറയുക, ബ്ലഡിൽ ഓക്സിജൻ ലെവൽ കുറയുക, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ലെവൽ മാറുക. ഇങ്ങനെയുള്ള സിറ്റുവേഷനാണ് മിക്കപ്പോഴും രോഗികൾ. പിന്നെ ബോധാവസ്ഥയിലുള്ള കുറവ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ എൻ്റെ സ്കോർ നോക്കുകയാണെങ്കിൽ എനിക്ക് 15 ആണ് ടോട്ടൽ സ്കോർ വേണ്ടത്. അത് 8-ൽ താഴെ ആയാൽ ആ രോഗിയെ തീർച്ചയായിട്ടും ICUവിനകത്ത് പരിചരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ ഒരു രോഗി ICUയിൽ പോയാൽ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡർ അറിഞ്ഞിരിക്കണം. മിക്കവാറും രോഗി അബോധാവസ്ഥയിലായിരിക്കും. അപ്പോൾ രോഗിയുടെ കൂട്ടിരിപ്പുകാർ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്നുള്ളത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പൊതുജനം മനസ്സിലാക്കിയിരിക്കണം. ICUയിൽ അഡ്മിറ്റ് ചെയ്താൽ ഉടൻ അവരുടെ തീർച്ചയായിട്ടും അതിനുള്ള സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങിക്കും. ആ സമ്മതപത്രത്തിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ ഉറപ്പാക്കിയിരിക്കണം, ഡോക്ടർ വെന്റിലേറ്ററിൻ്റെ കാര്യം പറയും, വെന്റിലേഷൻ്റെ ആ കാര്യം പറയും, നമ്മുടെ ഹാർട്ടിനകത്തോടുന്ന കത്തീറ്റേഴ്സിൻ്റെ കാര്യം പറയും, ഇഞ്ചക്ഷൻ കൊടുക്കാനുള്ള അനുവാദം ചോദിക്കും, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കാനുള്ള അനുവാദം ചോദിക്കും. കൂടാതെ പലതരം ഇഞ്ചക്ഷനുള്ള അനുവാദം ചോദിച്ച് കൺസെൻറ്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ICUയിൽ ഒരു ബൈസ്റ്റാൻഡർ, അതായത് കൂട്ടിരിപ്പുകാർക്ക് അവിടെ റോളില്ല. പിന്നെ നമ്മുടെ ഡോക്ടർമാരും സിസ്റ്റർമാരുമാണ് ആ രോഗിയെ ശുശ്രൂഷിക്കുന്നത്. അത് രോഗി നില മെച്ചപ്പെടുന്നത് വരെ അവർ തന്നെ ആയിരിക്കും നോക്കുന്നത്. അതുവരെ കഴിവതും നമ്മുടെ കൂട്ടിരിപ്പുകാർ, രോഗിയുടെ റിലേറ്റീവ് ഒരിക്കലും കൂടുതൽ പ്രാവശ്യം ICU വിസിറ്റ് ചെയ്യാൻ പാടില്ല. 5-10 മിനിറ്റ് ഡെയിലി ഒരാൾക്ക് മാത്രം ഫ്രീക്വൻ്റ് ആയിട്ട് കാണുക. അവിടെ വളരെ പ്രധാനപ്പെട്ട പോയിൻറ്റ്, ഈ രോഗിയെ സന്ദർശിക്കാൻ വരുന്ന ആൾ സ്ഥിരമായി ഒരാൾ തന്നെ വരണം, വളരെ ക്ലോസ് റിലേഷൻ. അവർ ഡോക്ടറുമായിട്ട് വ്യക്തമായ ഒരു ബന്ധം സ്ഥാപിക്കണം. മിക്കപ്പോഴും ഉണ്ടാകുന്ന കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ പലരായിട്ട് വന്ന് കണ്ടിട്ട് പോകും, പല അഭിപ്രായങ്ങൾ വരും. അപ്പോൾ ട്രീറ്റ്മെൻറ്റിലും എല്ലാം കോൺട്രവേഴ്സീസ് ഉള്ളതായി രോഗിയുടെ കൂട്ടിരിപ്പുകാർക്ക് തോന്നാം. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് സ്ഥിരമായി ഒരു ബൈസ്റ്റാൻഡർ വരിക, അവർ ഡോക്ടറുമായി സംസാരിക്കുക. പിന്നെ ഇത് ഡോക്ടർമാരുടെ കയ്യിലും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ വളരെ പ്രധാനമായൊരു തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. എപ്പോഴും ഈ രോഗി അസ്വസ്ഥനാണ്, കൂടെ നിൽക്കുന്ന ആൾ അതിലും അസ്വസ്ഥനാണ്, ഡോക്ടറും അസ്വസ്ഥനായിരിക്കാം, പക്ഷേ അവരത് പ്രകടിപ്പിക്കാൻ പാടില്ല. എപ്പോഴും ഒരു സഹാനുഭൂതി പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവം ഒരു ICU ഡോക്ടർക്ക് ഉണ്ടാകണം. എല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ് ഡോക്ടർ മെയിൻറ്റെയിൻ ചെയ്യണം. അതൊരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. പിന്നെ വരുന്നത്, നാച്ചുറലി ICU വരുന്ന പേഷ്യൻസിനെല്ലാം മിക്ക പേഷ്യൻസിനും വെന്റിലേറ്റർ ആവശ്യം വരാം. പഴയ കാലത്ത് വെന്റിലേറ്റർ ഒരു yes or no ക്വസ്റ്റ്യനാണ്, വെന്റിലേഷൻ ആവശ്യമുണ്ടോ, ഇനി രോഗി രക്ഷപ്പെടാൻ ചാൻസ് കുറവാണെന്നുള്ളൊരു ഐഡിയയിലോട്ട് പോകുന്ന കാലം ഉണ്ടായിരുന്നു. അത് 20-25 വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. വെന്റിലേഷൻ ഒരുപാട് മൊഡാലിറ്റീസ് വന്നു, വെന്റിലേഷൻ ഡിഫറെൻറ്റ് ടൈപ്സ് വന്നു. ഇപ്പോൾ ഒരു ഓക്സിജൻ തെറാപ്പി, ഒരു രോഗിക്ക് ഓക്സിജൻ ലെവൽ കുറയുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ലെവൽ കൂടുന്നു, എന്നാലുള്ള പല തരത്തിലുള്ള ടെക്നിക്കുകളുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓക്സിജൻ. ഞാൻ ബ്രീത്ത് ചെയ്യുന്നത് 20% ഓക്സിജനാണ്, 21% ഓക്സിജനാണ് ബ്രീത്ത് ചെയ്യുന്നത്. അത് നമുക്ക് 35 കൊടുക്കാം, 40 കൊടുക്കാം, 50 കൊടുക്കാം, 60, അങ്ങനെ പെർസെൻറ്റേജ് ഹൈക്ക് ചെയ്ത് 100% ഓക്സിജൻ വരെ പോവാം. അങ്ങനെ പോയിട്ടും ഓക്സിജൻ ലെവൽ കറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത ലെവലിലോട്ട് പോകുന്നത് നോൺ ഇൻവേസീവ് വെന്റിലേഷൻ എന്ന് പറയും. പഴയ കാലത്ത് അതില്ലായിരുന്നു, ഇപ്പോൾ വന്നിട്ടൊരു 8-10 കൊല്ലമായി കാണും. ഇപ്പോൾ അതിൻ്റെ വളരെ മോഡിഫൈഡ് മോഡ്യൂൾസൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ എക്യുപ്മെൻ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് നോൺ ഇൻവേസീവ് വെന്റിലേഷൻ. അതായത് ഒരു ടൈറ്റ് ഫിറ്റിംഗ് മാസ്ക് നമ്മുടെ ഇവിടെ മുഖത്ത് വയ്ക്കും. പേഷ്യൻ്റ് രോഗിയെ അബോധാവസ്ഥയിലാക്കുന്ന ഒരു ചോദ്യം ഉദിക്കുന്നില്ല, അവർക്ക് സെഡേഷൻ്റെ ആവശ്യം വരില്ല, പൂർണ്ണ ബോധാവസ്ഥയായിരിക്കും. ഫുൾ വെന്റിലേഷൻ, ഇക്വലൻ്റ് ആയിട്ടുള്ള വെന്റിലേഷൻ നമുക്ക് ഇത് വെച്ച് കൊടുക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ ഒരു 75% വെന്റിലേഷനും ഇപ്പോൾ നോൺ ഇൻവേസീവ് വെന്റിലേഷൻ വെച്ചാണ് എല്ലാ ഹോസ്പിറ്റലും വെസ്റ്റേൺ സ്റ്റാൻഡേർഡ്സിലാണെങ്കിൽ തീർച്ചയായിട്ടും നോൺ ഇൻവേസീവ് വെന്റിലേഷനാണ് മികച്ചു നിൽക്കുന്നത്. അതുകൊണ്ടുള്ള റിസൾട്ട്സ് എല്ലാം വളരെ നല്ലതാണ്. പക്ഷേ വളരെ അബോധാവസ്ഥയിലുള്ള രോഗിക്ക് ഇത് പ്രയോഗിക്കാൻ പ്രയാസം വരും. അപ്പോൾ നാച്ചുറലി നമ്മൾ ഒരു ട്യൂബ് ലങ്സിനകത്തിട്ട് വെന്റിലേഷൻ തുടരുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അതിന് തീർച്ചയായിട്ടും പാരാലിസിസും പാരാലിറ്റിക് ഏജൻറ്റും സെഡേഷനും കൊടുക്കേണ്ടതായ ആവശ്യകത വരും. അപ്പോൾ രോഗി പൂർണ്ണമായും അബോധാവസ്ഥയിലായിരിക്കും. നാച്ചുറലി ഇങ്ങനെയുള്ള കേസിൽ ഇപ്പോൾ ഒരു കാർഡിയക് ഫെയിലിയർ വരുന്നു, റെസ്പിറേറ്ററി ഫെയിലിയർ വരുന്നു, വെന്റിലേഷൻ തുടങ്ങുന്നു. അത് എത്ര ദിവസം പോകും? അതാണ് ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാർ സാധാരണ ചോദിക്കുന്നത്. ഒരിക്കലും നമുക്ക് കൃത്യമായി ദിവസങ്ങൾ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു വെന്റിലേഷൻ ആവശ്യം വന്നാൽ മിനിമം 48 to 72 hours ഈ കാർഡിയക് ഫെയിലിയർ റെസ്പിറേറ്ററി ഫെയിലിയറും വരുന്ന രോഗിക്ക് മിനിമം അത്രയും 48 മണിക്കൂർ ആവശ്യം വരും. അപ്പോൾ അതിൽ കൂടാതെ ഇത് എത്രത്തോളം നീണ്ടു പോകുന്ന മിക്കപ്പോഴും രോഗികളുടെ കൂടെയുള്ളവരുടെ ചോദ്യമാണ്. അത് ആർക്കും വ്യക്തമായി പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ഒരു ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലിരിക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റ് ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എത്രയും നേരത്തെ തന്നെ ആ രോഗിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അനാവശ്യമായി വെന്റിലേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ലങ്ങിനുള്ള ട്രോമ, ലങ്ങിനുള്ള ഇൻഫെക്ഷൻ, ജനറൽ ബോഡി ഇൻഫെക്ഷൻ, അങ്ങനെ പലതരത്തിലുള്ള വിഷമങ്ങൾ വരും. അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഡോക്ടർക്കായിരിക്കും മാനസികമായി അഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ വെന്റിലേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ പേഷ്യൻ്റ് സീരിയസ് ആയി കഴിഞ്ഞാൽ സ്ഥിരമായി വരുന്ന ചോദ്യം, ഈ അടുത്ത കാലത്ത് ഒരു രോഗി മരണപ്പെട്ടു. പക്ഷെ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഡോക്ടർ നിങ്ങൾ ഈ രോഗിയെ ചികിത്സിച്ചു, 10-20 ദിവസം വെന്റിലേറ്റ് ചെയ്തു, അവസാനം 3 ദിവസം രോഗി മരിച്ചിരിക്കുകയായിരുന്നു, അതിനുശേഷമാണ് വെന്റിലേഷൻ തുടർന്നത്. അതെന്ത് ഡോക്ടർ, എന്ത് പറ്റിയതാണ്? അപ്പം ഞാൻ പുള്ളിക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പേഷ്യൻ്റ് വാസ് ബ്രെയിൻ ഡെഡ്. അത് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന അവസാനത്തെ 2 ദിവസങ്ങളിലുള്ളിലാണ്. ആ സമയത്ത് രോഗിയുടെ ബ്രെയിൻ ഡെഡായി എന്ന് പറഞ്ഞ് രോഗിയുടെ ഹൃദയം നിന്നിട്ടില്ല. ഹൃദയം നിന്നാൽ മാത്രമേ രോഗി മരണപ്പെട്ടതായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഹൃദയം നിന്ന് കഴിഞ്ഞാൽ വിത്തിൻ 6 hours നമുക്ക് റൈഗർ മോർട്ടിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ വരും, ബോഡി സ്റ്റിഫാവും. അപ്പോൾ അത് 6 മണിക്കൂറിന് അത് ആർക്കും തടയാൻ പറ്റില്ല. ഇതുപോലെ തന്നെയാണ് ജീവൻ രക്ഷ ഉപാധികളുണ്ട്. ഇപ്പം ഏതോ ഒരു VIP വേറൊരു സ്റ്റേറ്റിൻ്റെ ചീഫ് മിനിസ്റ്റർ കിടന്നപ്പോൾ അവരുടെ ജീവൻ നിലനിർത്തിയത് പലവിധ ഉപകരണങ്ങളാണ്. പക്ഷേ അതിനും ലിമിറ്റേഷനുണ്ട്. അതും 6 to 8 hours കൂടുതൽ നിലനിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് എപ്പോഴും തെറ്റാണ്. ഒരു ഡോക്ടർക്ക്, ലോകത്തൊരു ഡോക്ടർക്കും ഒരു ഹൃദയം നിന്ന ആളിൻ്റെ ജീവൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. മരണപ്പെട്ടാൽ 6 മണിക്കൂറിന് അത് എവിഡൻ്റായിട്ട് പുറത്തു വരും. അതുകൊണ്ട് അനാവശ്യമായി നമ്മൾ ഒരു രോഗിയെ വെന്റിലേറ്റ് ചെയ്തു, മരിച്ചതിന് ശേഷം വെന്റിലേറ്റ് ചെയ്യുന്ന ഈവൻ പത്രങ്ങളിലും വരെ കാണാറുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തെറ്റാണ്. അങ്ങനെ ഒരു ചോദ്യം ഒരിക്കലും ഉദിക്കാൻ പാടില്ല. അത് ഡോക്ടർമാർക്കും വലിയ വേദന ഉളവാക്കുന്നതാണ്.